ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ബിഗ് ബോസിലെ റെനീഷയെ കുറിച്ചാണ് കേട്ടോ. റെനീഷ എന്താണെന്ന് വെച്ചാൽ അവൾ വലിയൊരു സംഭവമാണെന്ന് അവൾക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ എവിടെയും ഓടിച്ചാടി നടന്ന് സ്ക്രീൻ സ്പേസ് പിടിച്ചു പറ്റണ ഒരു സ്വഭാവം അവൾക്കുണ്ട്. നാലാൾ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ നടുക്ക് വന്നിരിക്കും, ഒരു കാര്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെറിയൊരു കാര്യം അറിയാതെ വായിന്ന് വീണു പോയാൽ അവിടെ ചെന്ന് സോറി പറ സോറി പറ സോറി പറയിപ്പിക്കുന്ന ഒരു വൃത്തികെട്ട സ്വഭാവം റെനീഷയ്ക്കുണ്ട്. അതുപോലെ റെനീഷയുടെ വിചാരം എന്താ പറയുക, ദിൽഷയ്ക്ക് പഠിക്കുക, ഞാൻ ദിൽഷയെ പോലെ ആകണം, ദിൽഷ ചെയ്ത പോലെ ചെയ്തണം, എന്നാലേ എനിക്ക് ഫ്ലാറ്റ് അടിച്ചു, അങ്ങനെയൊക്കെ ഒരു ഒരു തോന്നലുള്ളിലുണ്ട് പുള്ളിക്കാരിക്ക്. പക്ഷേ റെനീഷ ശരിക്കും പറഞ്ഞാൽ അവിടെ ഗെയിം കളിക്കണേലും ഒന്നും എനിക്ക് അത്ര ഇതായിട്ട് തോന്നണില്ല. ഗെയിമിലും കുറച്ച് ബാക്കിലാണ്. അതുപോലെ തന്നെ കുശുമ്പ് അസൂയ എവിടെയുണ്ടോ അതെല്ലാം വാരി വിതറാൻ റെനീഷനെ കഴിഞ്ഞിട്ടുള്ളൂ. ഏതൊരു ആളുടെ അടുത്തും പോയി നോക്കുക, കുശുമ്പോടുകൂടിയേ സംസാരിക്കുകയുള്ളൂ. ആരുടെ അടുത്തായാലും അവർക്ക് അവൾ ജയിക്കണം അല്ലെങ്കിൽ അവൾക്ക് വിന്നറാകണം എന്നൊരു ചിന്തയാണ് അവിടെ. പക്ഷേ റെനീഷയുടെ കുശുമ്പും കുന്നായ്മയും ദേഷ്യവും ആ ഒരു വാശിയും അവളുടെ അഹങ്കാരവും എല്ലാം വെച്ചിട്ട് എനിക്ക് റെനീഷനെ തീരെ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ റെനീഷനെ കുറിച്ച് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവരോട് നിങ്ങൾ വോട്ട് ചെയ്യുക, അവരെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക. റെനീഷ വെറും വിഷമാണ്, വിഷം, കൊടും വിഷം. മറ്റുള്ളവർ എത്രയോ പേരുണ്ട് അതിൽ നന്നായിട്ടുള്ള ശോഭയൊക്കെ നന്നായിട്ടില്ല ഗെയിം കളിക്കുന്നത്. അതുപോലെ അവളൊന്നും ഒരു ഗ്രൂപ്പിലും ഇല്ല, എല്ലാ രീതിയിൽ നിന്നും മാറി നിൽക്കുന്നതാണ് ശോഭയൊക്കെ. അതുപോലെ എല്ലാവരും, പക്ഷേ റെനീഷ എന്ന് പറയുമ്പോണ്ടല്ലോ, അയ്യോ എൻ്റെ മോന്ത കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഒരു ജാതി, ഒരു എന്താ പറയണ്ടേ, എല്ലാവരെയും കുശുമ്പോടുകൂടി നോക്കുക, എല്ലാവരെയും നടുക്കി ഒന്ന് നിൽക്കുക, എന്നിട്ട് എന്താണ് മറ്റുള്ളവരോടൊക്കെ എന്തെങ്കിലുമൊക്കെ കശവശ കശവശ എന്ന് പറഞ്ഞിട്ട് അവളെ ശ്രദ്ധിക്കണം അവളെ ശ്രദ്ധിക്കണം, ഇത് തന്നെ അവളുടെ ചിന്ത.